മറുനാടൻ ഷാജനെ പോലീസിനെ ഉപയോഗിച്ച് പകയോടെ വേട്ടയാടിയ അൻവറിനോട് ഷാജന് വ്യക്തിവിരോധം ഉണ്ടാവുക എന്നത് തികച്ചും സ്വാഭാവികമാണ്. എന്നാൽ വ്യക്തിവിരോധം മൂത്ത് ഷാജൻ ഒരു അന്ധനായി തീർന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. ടി കെ ഹംസ എന്ന പിണറായി അടിമയെ വാഴ്ത്തിക്കൊണ്ട് ഇയാൾ ഇന്നലെ ചെയ്ത വീഡിയോ, അൻവറിനെതിരെയുള്ള ഹംസയുടെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത വീഡിയോയിൽ ഹംസയെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഷാജൻ പറഞ്ഞ വാക്കുകളൊന്ന് കേട്ടുനോക്കാം. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അടക്കം, പാർട്ടി സെക്രട്ടറി അടക്കം പ്രമുഖരായ പലരും അൻവറെ പ്രതിരോധിക്കാൻ വേണ്ടി യോഗം നടത്തി. പക്ഷേ ആ യോഗത്തിൽ പ്രസംഗിച്ച ടി കെ ഹംസയായിരുന്നു യഥാർത്ഥ സൂപ്പർ സ്റ്റാർ. ഹംസയുടെ പ്രസംഗം സ്ത്രീകളടക്കമുള്ള പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചു. ഓരോ വാക്കിന്റെയും കൃത്യത, വ്യക്തത, നാടന രീതി, അതിലെ ആവേശമൊക്കെ ഇപ്പോഴും ചോരാതെ സൂക്ഷിക്കുന്ന ഹംസയ്ക്ക് ഒരു സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അത്ര തെളിമയോടെ കൃത്യതയോടെ ആയിരുന്നു അൻവറിന്റെ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കിയത്. പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർക്കോ സൈബർ വിഭാഗത്തിനോ പാർട്ടി സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിക്കോ പോലും കഴിയാത്ത വിധത്തിൽ വിശ്വാസ്യതയോടെ 5-6 മിനിറ്റ് കൊണ്ട് അൻവറെ കണ്ടം വഴി ഓടിച്ച ആ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതാണ്. അൻവറിന്റെ യഥാർത്ഥ ഉദ്ദേശശുദ്ധിയെ 5-6 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ സാധിച്ച ടി കെ ഹംസക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഇനി ഹംസയുടെ അതേ പ്രസംഗത്തിലെ ഷാജൻ മനഃപൂർവ്വം ഒഴിവാക്കിയ രണ്ട് ഭാഗങ്ങളുണ്ട്. ആദ്യം സ്വന്തം പാർട്ടിയിലെ സ്ത്രീകൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണത്തിന്റെ പേരിൽ 2010 പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശശിയെക്കുറിച്ച് ഹംസ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം. ശശിക്കെതിരെ, ശശി 5 കൊല്ലം ഞാൻ മന്ത്രിയായിരുന്ന കാലത്തിന്റെ സെക്രട്ടറി, 5 കൊല്ലം നായനാര് മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഇപ്പൊ 10 കൊല്ലം പിണറായി വിജയന്റെ കൂടെ 20 കൊല്ലം പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശശി, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടറിയുമായി പ്രവർത്തിച്ച ശശി എന്ത് ചെയ്തു എന്നാ ഇവൻ പറയുന്നത്? ഇനി എന്ത് പറഞ്ഞാണ് ഹംസ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചതെന്ന് കേട്ടുനോക്കാം. മുഖ്യമന്ത്രിയുടെ കുടുംബം, മുഖ്യമന്ത്രിയുടെ വ്യക്തിത്വം, എന്തെല്ലാം പറഞ്ഞു നോക്കി. നമ്മൾ എതിരാളികൾ, ഭാരതത്തുകാരും BJPക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ മുഖ്യമന്ത്രിയെ ഇന്ന് വരെ ഒരു പോറിൽ ഏൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രിക്കെതിരായിട്ട് പല ആരോപണങ്ങളും കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ചു നോക്കില്ല. അന്നും ഒക്കെ പിണറായി വിജയൻ പറഞ്ഞു, മടിയിൽ കനം ഉണ്ടെങ്കിലേ വടിയിൽ പേടിയുള്ളൂ. ഒന്നുമില്ലാത്തവണ് എന്ത് നഷ്ടപ്പെടാൻ? മടിയിൽ ഒരു കനമല്ല, അതുകൊണ്ട് വടിയിൽ പേടിക്കില്ല മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടുത്ത 3-ാം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ വരാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ധീരമായി മുന്നോട്ട് പോവുക എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ. ഇനി ഷാജനോടൊരു വാക്ക്. ജയ്ക്കിനെയും അനിൽകുമാറിനെയും ആർഷോയും പോലും നാണിപ്പിക്കുന്ന രീതിയിൽ വിജയനെ വെള്ളപൂശുന്ന ഉളുപ്പുകെട്ട ഒരു അടിമയെ പോലും മഹത്വവൽക്കരിച്ച് വ്യക്തിവിരോധം തീർക്കുന്ന അവസ്ഥയിലേക്ക് അധപതിച്ച താങ്കൾക്ക് മാധ്യമധർമ്മം എന്ന വാക്കുച്ചരിക്കുവാനുള്ള യോഗ്യത പോലും നഷ്ടപ്പെട്ടു കഴിഞ്ഞുവെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.